ഒന്നും നമുക്ക് അല്ല അത് തന്നെയാണ് ഗാനന്ധർവ്വം പറഞ്ഞതും ഒമ്പത് ഗ്രഹങ്ങളാണെങ്കിലും പത്താമത്തെ ഒരു ഗ്രഹം നിങ്ങൾക്ക് അത് നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മള് ശബരിമലയ്ക്ക് ഭക്തൃത്വം ഉണ്ടോ പിന്നെ ഇസ്ലാം മതപ്രകാരം അതുകൊണ്ടല്ല നമ്മൾ നല്ല നമുക്ക് ചെയ്യാൻ പറ്റിയത് അണ്ണാറക്കണലും നമുക്ക് പാവപ്പെട്ട ഒരു എനിക്കിതുകൊണ്ട് എന്റെ അടുത്ത് ഒരുപാട് ധനം എനിക്ക് ഉണ്ടാക്കാം ഞാൻ ഇന്നും വളരെ ചെറിയ ജീവിത രീതി നയിക്കുന്ന ആളാ ദുബായിൽ പക്ഷേ എനിക്ക് 10,000-200 പേർക്ക് ഭാവി പറഞ്ഞു കൊടുത്തിട്ട് അവരാരും എന്നെ അവരെവിടെ ചെന്നാലും എനിക്ക് ആളാ അവരൊക്കെ നിരന്തരം അവർ ഓരോ ഇമ്പ്രൂവ്മെന്റ് വരുമ്പോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഒരു ആക്സിഡന്റിലും മരിച്ചു കൊണ്ട രക്ഷപ്പെടാൻ കാരണം പിന്നെ ഒരുപാട് പേർക്ക് ഞാൻ വിസ അയച്ചു കൊടുക്കാൻ പറ്റി എന്റെ അടുത്ത് VIPs വന്നാൽ ഞാൻ ബയോഡാറ്റ എന്നൊരു ബാഗ് വെച്ചിട്ടുണ്ട് അങ്ങനെയാണ് അങ്ങനെ കുറെ എനിക്ക് സ്വന്തം ഞാൻ MISF അല്ലെങ്കിലും എനിക്ക് ചാൻസ് ഇല്ല കൊടുക്കാൻ അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ കുറെ ഉപകാരങ്ങൾ ചെയ്യാൻ പറ്റും അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒറ്റ കാര്യം ജാതകം എന്താന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നല്ല മനസ്സോടുകൂടി ജീവിക്കുക നന്നായിട്ട് പ്രാർത്ഥിക്കുക നല്ല പ്രയർ ഉണ്ടാവുക നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ സുപ്രഭാതം എപ്പോഴും പ്രസന്നമായിട്ടുള്ള മുഖമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് സുപ്രഭാതത്തിൽ ഈ നന്മയുടെ അംശം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു തീർച്ചയായിട്ടും വളരെ സന്തോഷം അതിഥിയായിട്ട് എത്തിയില്ല ഈ പ്രസന്നത തന്നെ എക്കാലത്ത് നിലനിൽക്കട്ടെ അല്ല എനിക്കും പറയാനുള്ളത് വികാരങ്ങൾ എനിക്ക് പറയാനുള്ളത് ഇതാണ് കാരണം എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ ജാതി കോമരങ്ങൾക്ക് അടിമപ്പെടാതെ ഈശ്വരനിൽ മാത്രം വിശ്വസിക്കുക നമുക്ക് നമ്മൾ ജനിക്കുമ്പോൾ ഓരോ അനുഷ്ഠാനങ്ങളുണ്ട് അത് നല്ല രീതിയിൽ വളരെ വ്യക്തമായിട്ട് നമ്മളത് തുടർന്നാൽ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവില്ല എന്നെ എനിക്ക് ഞാൻ ഏഷ്യാനെറ്റിൽ വന്നിട്ട് എനിക്കൊരു സന്തോഷം തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പാവപ്പെട്ട ചില ആൾക്കാർ ഒരു ബലഹീനമായ ഒരു ബലഹീനതയാണ് അസ്ട്രോളജി പാവപ്പെട്ടവരൊക്കെ ഓടുകയാണ് കാരണം അവിടെ കുറച്ച് പൂജ ഇവിടെ പൂജ ഈ പൂജ ഒന്നും ചെയ്യാതെ ആ ഗ്രഹങ്ങളുടെ സ്തോത്രങ്ങൾ ജപിച്ച് ആ ഗ്രഹത്തെ നമ്മൾ നമുക്കുള്ള ദോഷത്തെ പ്രയറിലൂടെ മാറ്റാൻ ശ്രമിക്കുക അല്ലാതെ യന്ത്രം തിരിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള അതിലൊന്നും പെടാതെ നമ്മുടെ പൈസ നമ്മുടെ കുടുംബം നല്ലൊരു ഭക്ഷണം കഴിക്കാനും നമ്മുടെ വേണ്ടപ്പെട്ട സഹായിക്കാനും ഉപയോഗിക്കുക അസ്ട്രോളജിക്ക് വേണ്ടി അധികം പൈസ കളയരുത് പൂജയിലൊന്നും വിശ്വസിക്കരുത് വളരെ നല്ല രീതിയിൽ തുടർന്നാൽ നമുക്ക് ഈ ശാസ്ത്രത്തിന്റെ ക്വാളിറ്റി എന്നും നിലനിൽക്കും ശാസ്ത്രം നല്ലവരാണ് അത് പ്രവചിക്കുന്നവർക്കാണ് പ്രശ്നം പറ്റുന്നത് എന്ന് മനസ്സിലാക്കുക അതുമാത്രമേ എല്ലാവരും നല്ല ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് നമ്മുടെ ജീവിതത്തിന് നമുക്കൊരു ഫാമിലി ഡോക്ടറെ പോലെ ഒരു എന്നെയല്ല നിങ്ങളടുത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല അസ്ട്രോളജി കണ്ടെത്തുക അത് മാത്രമുള്ളൂ അനന്തകോടി പ്രണാമം എല്ലാവർക്കും നന്മ വരട്ടെ എല്ലാ ആശംസകളും.